സംസ്ഥാന പാതയിൽ വള്ളിക്കാട് ടൗണിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. ഉച്ചയോടെയാണ് സംഭവം. ഇതേ തുടർന്ന് ടൗണിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റോഡിന്റെ അടിയിലൂടെ പോകുന്ന വാട്ടർ അതോറിറ്റി പൈപ്പിൽ പൊട്ടലുണ്ടാവുകയായിരുന്നു. റോഡരികിലുള്ള ഭാഗത്താണ് പൊട്ടൽ സംഭവിച്ചത്. ഇതോടെ വെള്ളം ശക്തിയിൽ പുറത്തേക്ക് തെറിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് റോഡിൽ ഗർത്തം രൂപപ്പെട്ടത്. റോഡരികും പൂട്ടുകട്ട പതിച്ച ഭാഗത്തുമെല്ലാം താഴ്ന്നു പോയിട്ടുണ്ട്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെത്തി മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഭാരമുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകുമ്പോൾ കൂടുതൽ ഭാഗത്ത് താഴ്ന്നു പോകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തകരാർ പരിഹരിക്കാനുള്ള ശ്രമം തുടങ്ങിയതായി വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചോറോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രശേഖരൻ സ്ഥലം സന്ദർശിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ഒരു 12 മണിയോടുകൂടിയാണ് ഇങ്ങനെ റോഡ് പില്ല് പോകുന്ന അവസ്ഥ ഉണ്ടായത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പോകുന്നതിൽ ആ പൈപ്പ് ലൈൻ പൊട്ടിയിട്ടാണ് ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. ബന്ധപ്പെട്ട എല്ലാ വകുപ്പിനെയും വിവരം അറിയിക്കുകയും വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാരും പൊതുമരാമത്തിൻ്റെ ആളുകളും ഒക്കെ ഇവിടെ വന്ന് സന്ദർശിച്ച് പോയിട്ടുണ്ട്. അവർ പറയുന്നത് ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ കഴിയും. നാളെ രാവിലെ ഇത് പണി തുടങ്ങും, നാളെ തന്നെ പൂർത്തിയാക്കും. ഇന്ന് തൽക്കാലം വാഹനങ്ങൾക്ക് ഒരു ട്രാഫിക് കൺട്രോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഏർപ്പെടുത്തും. ഇപ്പോൾ താൽക്കാലിക കൺട്രോൾ ഇവിടെ ഉണ്ട്. എന്തായാലും അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഈ പൈപ്പിൻ്റെ പഴക്കമാണ് ഇതിന് കാരണം. നേരത്തെ റോഡ് പ്രവൃത്തി എടുക്കുമ്പോൾ പലവട്ടം പൈപ്പ് മാറ്റണം എന്ന നിലയിൽ അവർ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അന്ന് PWയുടെ ഭാഗത്തു നിന്ന് അവർക്ക് അനുകൂലമായ നിലപാട് വന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എന്തായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രയാസകരമായ ഒരവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം, നാളെ തന്നെ പൂർത്തീകരിക്കണം ഉറപ്പാണ് അവർക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ പിന്നീട് കൈകാര്യം ചെയ്യും. ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം. അപ്പോ കല്യാണ പെണ്ണോ? അത് ചിറ്റപ്പന്റെ ഇഷ്ടം. ഇത് മതിയോ? ചിറ്റപ്പ. പാർക്കോ ഗോൾഡൻ ഡയമണ്ട്സ്.